ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിൻ്റെ വിവാദങ്ങളും ചൂട് പിടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഓരോ ദിവസം ഇങ്ങനെ ഓരോ കഥകൾ, പുതിയ പുതിയ കഥകൾ, ഓരോരുത്തരെ പറ്റിയുള്ള ഈ പറഞ്ഞ ലൈംഗിക അതിക്രമ കഥകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പലരും പ്രതീക്ഷിക്കാത്തതും പ്രതീക്ഷിക്കാത്തതുമായ ഒരുപാട് ആൾക്കാരെ പറ്റിയൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും എത്ര ആൾക്കാർ മനസ്സ് തീർക്കുന്നറിയില്ല. കാരണം ഒരുപാട് വൈകിയ കഥകളാണ്, പഴകിയ കഥകളാണ് പറയുന്നത്. പുതുതായിട്ടൊന്നും ഇതിനകത്ത് ഇല്ലെന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ ഇതെല്ലാം പറയുമ്പോൾ തന്നെ AMMA എന്ന് പറയുന്ന ഒരു സംഘടന, അതിൻ്റെ ഇപ്പോഴത്തുള്ള സംഘടന പിരിച്ചുവിട്ടു. അപ്പോൾ അതിൻ്റെ പ്രസിഡൻ്റായിരുന്ന ലാലേട്ടൻ, പിന്നെ മലയാള സിനിമയുടെ മഹാനായ നടന്മാരാണ് മമ്മൂക്കയും ലാലേട്ടും, ഇവ രണ്ടും ഇതിനെപ്പറ്റി എന്തെങ്കിലും പറയുന്നു പ്രതീക്ഷിച്ച് എല്ലാവരും കാത്തിരിക്കണം. മീഡിയ മാത്രമല്ല, പൊതുജനങ്ങളടക്കം ഇവരെന്ത് പറയുന്നു. കാര്യം ഇവരാണ് മലയാള സിനിമയിൽ വർഷങ്ങളായിട്ട് നിൽക്കുന്ന ഒരു രണ്ട് പവർ തൂണുകളാണ് അല്ലേ. അവരെന്ത് പറയും, പവർ ഗ്രൂപ്പ് അല്ല കേട്ടോ. അപ്പോൾ അവരത് എന്ത് പറയുന്നു എന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുമ്പോൾ, കഴിഞ്ഞ ദിവസം ഇതിനെല്ലാം പിരിച്ചു വിട്ടതിന് ശേഷം ലാലേട്ടൻ പരിപാടിയിൽ പങ്കെടുക്കുന്ന സമയത്ത് അദ്ദേഹം ഇതിനെപ്പറ്റി പറഞ്ഞു. പക്ഷെ അതിനകത്ത് അദ്ദേഹം ഏറ്റവും കൂടുതൽ പറഞ്ഞ വാക്കതെ ഇതായിരുന്നു. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ദൈവം ചെയ്ത നിങ്ങൾ എല്ലാവരും കൂടെ സഹകരിച്ചു ഈ ഒരു ക്രൈസിസിന് ദൈവം കൂടെ എനിക്കൊന്നും പറയാം. എന്താണ് പറയാനുള്ളത്? ഞാൻ പറഞ്ഞതിൽ എന്റെ അഭിപ്രായത്തിൽ ദൈവം ഇത് മനസ്സിലാക്കാം. നിങ്ങൾ കേരള പോലീസ് തന്നെ നോക്കണ്ട, ഞാനാണോ? പ്ലീസ് ഇങ്ങനെ ആ സിനിമ ആ ഒരു വീഡിയോ ഒരു 10-20 മിനിറ്റ് എടുത്തുണ്ടെന്ന് തോന്നുന്നു. പലപ്പോഴും പ്ലീസ് ദയവ് ചെയ്ത് ലാലേട്ടൻ പറയാൻ വന്ന കേസ് നമ്മൾ ഓർക്കും ഹേമ കമ്പനിയെ പറ്റിയായിരിക്കുന്നു. അതൊന്നല്ല, പുള്ളിയൻ പറയാൻ പോണ വാക്കുകൾ അല്ലെങ്കിൽ അദ്ദേഹം പറയാൻ പോണ വിഷയം അദ്ദേഹത്തെ കൂടി ബാധിക്കുന്ന ഒരു വിഷയമാണ്. അത് നമുക്ക് കണ്ടു നോക്കാം. എന്താ പറയാൻ പോണത്? ഞങ്ങൾ എന്താണ് ചെയ്യുന്നത്? മലയാള സിനിമയ്ക്ക് പെട്ടെന്ന് ഇതൊരു ഇൻഡസ്ട്രി തകർന്നു പോകുന്ന ഒരു കാര്യമാണ്. ഇത്ര 10,000-ക്കണക്കിന് ജോലി ചെയ്യുന്ന ആൾക്കാർ ജോലി ചെയ്യുന്നത്. ഞാൻ എൻ്റെ ജീവിതം തുടങ്ങുന്നത് മദ്രാസിൽ നിന്നാണ്. അങ്ങനെ ഒരു തരത്തിലുള്ള സൗകര്യങ്ങളില്ല. ആ സൗകര്യങ്ങളിൽ നിന്ന് പിന്നെ മലയാളം എൻറ്റിറ്റി വൈസ് ചെറിയൊരു സ്ഥലമാണ് കേരളം. ഞങ്ങൾ വളരെയധികം കഷ്ടപ്പെട്ട, കഷ്ടപ്പാടിനെ കുറിച്ച് പറയല്ല, വളരെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു ഇൻഡസ്ട്രിയാണ്. ഒരുപാട് നല്ല ആക്ടേഴ്സ് ഉണ്ടായിരുന്ന ഇൻഡസ്ട്രിയാണ്, ഉള്ള ഇൻഡസ്ട്രിയാണ്, ഉണ്ടാകാൻ പോകുന്ന ഇൻഡസ്ട്രിയാണ്. മറ്റ് ഭാഷകളിലേക്കൊക്കെ പോകുമ്പോഴാണ് നമ്മുടെ സിനിമയുടെ മഹത്വം അറിയുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് ഈ ഒരു ഫോക്കസ് ഞങ്ങളിലേക്ക് മാത്രമായി ഈ സിനിമ ഇൻഡസ്ട്രിയെ തകർക്കരുത് എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. കാരണം എല്ലായിടത്തും ഇതിനെ പുറകെ ഒരു സർക്കാരുണ്ട്, അവർ നിയമിച്ചൊരു കമ്മിറ്റിയുണ്ട്, സർക്കാർ അതിനുള്ള തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്, പോലീസുണ്ട്. ഇതിൽ കുറ്റം ചെയ്തു എന്ന് പറയുന്നവർക്ക് പിന്നാലെ പോലീസുണ്ട്, അതിൻ്റെ റിപ്പോർട്ടുകൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കോടതി വരെ നടക്കുന്നൊരു വിഷയമാണ്. അപ്പോൾ അതിൽ ആധികാരികമായിട്ട് ഒരു അഭിപ്രായം എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കാണ് അല്ല എന്ന് പറയാൻ ഉള്ളൊരു അവസരം എനിക്കില്ല, ഞാൻ പറയില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ള ദയവിച്ച് തോൽവിയോ അല്ലെങ്കിൽ ഒളിച്ചോട്ടമോ എന്നല്ല, ദയവീത മനസ്സിലാക്കുക. ലാലേട്ടൻ ഇതിൽ പറഞ്ഞതിൻ്റെ മൊത്തം ഏകദേശം ടോട്ടൽ വിവരം ഇത് തന്നെയാണ്. ഒരു 10-20 മിനിറ്റ് മുകളിൽ അദ്ദേഹം അപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട ചോദ്യങ്ങൾക്കൊന്നും അദ്ദേഹം ഉത്തരം കൊടുത്തിട്ടില്ല. അദ്ദേഹം സോറി പ്ലീസ് ദയവ് ചെയ്ത് എന്നുള്ള രീതിയിൽ ഒതുങ്ങിപ്പോകുക. കാര്യം ഇദ്ദേഹം പറഞ്ഞ ഒരേ ഒരു കാര്യം, ഫിലിം ഇൻഡസ്ട്രി, അദ്ദേഹം തന്നെ ഉൾപ്പെടുന്ന ഫിലിം ഇൻഡസ്ട്രി നശിപ്പിക്കരുതെന്ന കാര്യം. ഈ നക്ഷത്രലോകത്തെ നമ്മളെപ്പറ്റി ഒരുപാട് സങ്കല്പത്തോടെ ആരാധന കടന്ന ഒരു കൂട്ടം ആൾക്കാർ തെറ്റുകൾ ചെയ്യുന്നുണ്ടെന്ന അറിവ് ഉണ്ടെങ്കിൽ പോലും ഇത് വ്യക്തമായിരുന്നു. ഇത്രത്തോളം പ്രശ്നങ്ങൾ നടക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ജനങ്ങളിൽ കാഴ്ചക്കാരെന്നല്ലേ നമുക്ക് വല്ലാത്ത വെറുപ്പും വിദ്വേഷപ്പെട്ട് തോന്നും. അത് തന്നെ ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരുപാട് സിനിമകളുടെ ഷൂട്ടിംഗ് നിർത്തി വെച്ചിരിക്കുന്നു. ഓണമായിട്ട് റിലീസ് ചെയ്യേണ്ട പടങ്ങളുടെ പല പടം റിലീസ് ചെയ്യണോ മാറ്റി വയ്ക്കേണ്ടോ, അതിൻ്റെ മറ്റുള്ള പരസ്യങ്ങൾ കാര്യങ്ങൾ അല്ലെങ്കിൽ ഓൺലൈൻ ഇതൊന്നും ഇപ്പോൾ നിർത്തി വെച്ചു. കാര്യം എന്താണ് അവസ്ഥ? ആകെ എല്ലാ രീതിയിലും പൊതുവായൊരു രോഷം അവർക്കെതിരെയുണ്ട്. AMMA എന്നുള്ള പ്രസ്ഥാനത്തോട് ഉണ്ട്, ഈ സിനിമാ മേഖലയോട് തന്നെയുണ്ട്. അത് എത്രത്തോളം സത്യമെന്ന കാര്യം എല്ലാവരും തെറ്റുകാരല്ല അറിയാം, എല്ലാവരും തെറ്റുകാരല്ല. അതിന് ശേഷം ഒരു കൂട്ടം ആൾക്കാർ പണ്ടേ മുതൽ സിനിമ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ കേൾക്കുന്ന വാക്കുകളാണ്, അവിടെ ഒരു ചില സ്ത്രീവിരുദ്ധ നടപടികളുണ്ട് എന്ന് തന്നെ എല്ലാവർക്കും അറിയാവുന്ന ആസാണ് അറിയാവുന്നത്. എല്ലാ സിനിമാ ഫീൽഡും മാത്രം എല്ലാ സ്ഥലത്തും ഉണ്ട്, പക്ഷേ സിനിമാ ഫീൽഡിൻ്റെ മായിക ലോകത്ത് സ്ത്രീകളുടെ പറ്റി നമ്മൾ കാണുന്ന സ്ഥലത്ത് തന്നെ ഒരുപാട് ഉണ്ടെന്ന് അറിയാം. ഇപ്പോൾ ലാലേട്ടും പറയുന്നത് മദ്രാസിൽ പണ്ട് വളരെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്, അദ്ദേഹമൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് ഉണർത്തിയെടുത്താണ് ഈ മലയാള ഇൻഡസ്ട്രി. ശരിയാണ്, മലയാള സിനിമയുടെ ഈ പറഞ്ഞ വളർച്ചയിൽ വല്ലാത്തൊരു പങ്ക് വഹിച്ച ഒരാൾ തന്നെയാണ് ലാലേട്ടൻ. അദ്ദേഹം മാത്രമല്ല, അതുകൊണ്ട് കൂട്ടിയാകുന്നുണ്ട് നല്ല ഡയറക്ടേഴ്സ്, നല്ല തിരക്കഥാകൃത്തുകൾ, പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ചെറുതും വലുതുമായ അണിയറ പ്രവർത്തകർ, കൂടാതെ നമ്മളും ഉണ്ട്. ഇവരെ പടങ്ങളൊക്കെ വെയിലെത്തും മഴയെത്തും ഇടിയും കുത്തും കൊണ്ട് കണ്ട് പടം വിജയിപ്പിക്കാനും കാണാനും നിന്ന നമ്മളെപ്പോലത്തെ കാണികളുണ്ട്. അതുകൊണ്ട് നമുക്കും ഇതിലൊക്കെ വല്ലാത്തൊരു പങ്കുണ്ട്. അല്ലാതെ നിങ്ങൾ മാത്രം ഒരു പടം, നിങ്ങളെടുക്കുന്ന പടങ്ങളെല്ലാം വിജയിക്കണമെന്നില്ല. കാര്യം ഞങ്ങൾക്ക് ഇഷ്ടപ്പെടണം, ഞങ്ങളത് ഇടിച്ചു കുത്തി കാണുന്ന ഒരു സെറ്റപ്പ് നിങ്ങളുണ്ടാവണം, എന്നാലും വിജയിക്കുള്ളൂ. അപ്പോൾ നമ്മളതിന് ഉത്തരവാദികളാണ്. ഇപ്പോൾ ഹേമ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ പടത്തിലെ ഈ സിനിമാ ഫീൽഡിലെ പ്രശ്നങ്ങൾ അത് മാറ്റി അവിടെ ഒരു ഒരു പുനർജീവനം അല്ലെങ്കിൽ ഒരു പുതിയ രീതിയിലുള്ള സിസ്റ്റം കൊണ്ടുവരാൻ മാത്രം ഉണ്ടാക്കിയ ഒരു കമ്മിറ്റിയാണ്.
ഇതൊന്നും ലാലേട്ടൻ മനസ്സിലാക്കുന്നില്ല. ഒരു പക്ഷെ അതിലേക്ക് എത്രത്തോളം ഇറങ്ങി ചെല്ലുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല. കാര്യം അതിനെപ്പറ്റി നമ്മൾ സംസാരിക്കുന്നില്ല. കാര്യം അത്രത്തോളം വലിയൊരു സീരിയസ് ആയിട്ട് ഇതിനെപ്പറ്റിയൊന്നും അദ്ദേഹം സംസാരിക്കുന്നില്ല. അദ്ദേഹം ഫിലിം ഇൻഡസ്ട്രിയും അതിൻ്റെ നഷ്ടങ്ങളും, നിങ്ങൾ എന്നെ നശിപ്പിക്കരുത്, നിങ്ങൾ എന്തോ നമ്മൾ ശത്രുതയായിട്ട് കാണുന്നത്, നമ്മളൊക്കെ ഒരുമിച്ച് ഒരു സുഹൃത്തുത്തോട് പോയതല്ലേ, പക്ഷെ നിങ്ങളെന്താ നമ്മളെ മാത്രം. ഇതിപ്പോൾ വാർത്താമാധ്യമങ്ങളെല്ലാം അവരുടെ കണ്ടൻറ്റാണ് ഇപ്പം അവർ നോക്കുന്നത്. ഇതിൽ അല്ലാതെ ഇവ ഈ പറഞ്ഞ ചാനലായ ചാനൽ വന്നിട്ട് ഇവർ വന്ന് ഈ വീഡിയോയും ഫോട്ടോയും കാണിച്ചുകൊണ്ടൊന്നും ഇവിടെ വലിയൊരു ഇതൊന്നും പറയാം. പക്ഷേ എന്നാൽ ഇതിനെ കുറിച്ച് ചലനം ഉണ്ടാക്കാൻ വാർത്താമാധ്യമങ്ങൾ വലിയ സഹായിക്കുന്നുണ്ടെന്നാണ്. ഇനിയും എത്ര പേര് ഇപ്പം വന്ന കഥകളെല്ലാം പഴയ കഥകളാണ്. ഒരു പക്ഷേ പഴയ തലമുറ വല്ലാത്ത രീതിയിൽ ലൈംഗികദാരിദ്ര്യം പിടിച്ചവരാണെന്ന് ചിന്തിക്കുന്നത്. കാര്യം ഇപ്പോഴത്തെ കാലത്ത് പുതിയ ജനറേഷൻ അദ്ദേഹത്തിൽ കാണുന്നില്ല. കാര്യം അവിടെ എല്ലാം ഓപ്പണാണ്. അവിടെ പറഞ്ഞ ഓപ്പൺ സെക്സും ലിവിങ് ടുഗദറൊക്കെ വല്ലാത്തരെല്ലാം കൊട്ടി ആഘോഷിക്കപ്പെടുമ്പോൾ പഴയ തലമുറ അതായിരുന്നില്ല. ഒരു പക്ഷേ അതായിരിക്കണം. ഈ പറഞ്ഞ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പലരും വ്യക്തമായിട്ട് പ്രമുഖരെ പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിലും പല പ്രമുഖരും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടില്ല. അവരെ അല്ലെങ്കിൽ കയറി പിടിച്ചതായും അല്ലെങ്കിൽ അവരോട് അഭ്യർത്ഥിച്ചതല്ല, അപ്പുറത്തേക്ക് അവരെ പീഡിപ്പിക്കപ്പെട്ട കഥകൾ ഇതുവരെ വന്നിട്ടില്ല. ഒരു പക്ഷേ അതായത് നമുക്കറിയില്ല, അതിനൊന്നും നമുക്ക് കടക്കുന്നില്ല. എന്തായാലും സിനിമാ ഫീൽഡ് മാത്രമല്ല, സ്ത്രീകളായിട്ട് വർക്ക് ചെയ്യുന്ന പല ഫീൽഡുകളും ഇത്രയും പീഡനങ്ങൾ ഉണ്ടെന്നുള്ള സത്യം നമുക്ക് മറച്ചു വയ്ക്കാനും പറ്റില്ല. പക്ഷേ എന്തുകൊണ്ട് സിനിമാ ഫീൽഡ് മാത്രം നമ്മൾ ഉറ്റുനോക്കുന്നു പറഞ്ഞാൽ അതിനൊരു മായിക പ്രപഞ്ചത്തിലേക്ക്, നമ്മൾ അവിടെ കാണുന്ന ആ നക്ഷത്ര താരങ്ങളിലേക്ക് വല്ലാത്ത പ്രതീക്ഷയും അന്ന് ഒരു കൂട്ടം ആൾക്കാർ അവരുടെ പല കാര്യങ്ങളിലും എതിർപ്പുണ്ട്. ഇതെല്ലാം കൂടി വരുന്നതാണ് ഈ പറഞ്ഞ എതിർപ്പ്. ഈ പറഞ്ഞ ഈ പ്രശ്നം കൊണ്ട് മാത്രം, ഈ ഹേമ കമ്പനിയുടെ വിഷയം കൊണ്ട് മാത്രം മലയാള സിനിമ തകർന്നൊന്നും പോകാൻ പോകുന്നില്ല. അതിന് മാറ്റങ്ങൾ വരുത്തേണ്ടത് ഇവരാണ്. പക്ഷേ ഈ മോഹൻലാലിൻ്റെ ഇപ്പോഴത്തെ വർത്തമാനം വെച്ച് നോക്കുമ്പോൾ ഹേമ കമ്മിറ്റി എന്ന് പറഞ്ഞ ചർച്ച നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതൊരു സിനിമാ ഫീൽഡിലുള്ള ജീർണതയ്ക്കെതിരെ ഒന്ന് പുനർജീവിപ്പിക്കാൻ അല്ലെങ്കിൽ അതിൻ്റെ മാറ്റങ്ങൾ വരുത്തി ഉത്തേജിപ്പിക്കാനുള്ളൊരു കമ്മിറ്റി തന്നെയാണ്. അത് അതിൻ്റെ രീതിയിൽ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് വളർത്താൻ ലാലേട്ടൻ ശ്രമിക്കുന്നുണ്ട്. കാര്യം ഇപ്പോൾ മുകേഷ് എന്ന് പറഞ്ഞാൽ CPM അദ്ദേഹത്തിന് വല്ലാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ രണ്ട് ഭാര്യമാരടക്കം അദ്ദേഹത്തെപ്പറ്റി പല രീതിയിലും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പോലും ഇതിനെതിരെ ഒന്നും ഒരു രാജിവെക്കലൊന്നും രാജിവെക്കലുകൊണ്ട് ഒരു കാര്യം നടക്കില്ലേ പോലും ഒന്നും നടക്കില്ല. അപ്പോൾ ഇതിൻ്റെ പവർ ടീം എന്നൊക്കെ പറഞ്ഞാൽ ഇവരൊക്കെ ഉൾപ്പെട്ടതാണോ എന്ന് ചിലപ്പോൾ ചിന്തിച്ചു പോകും. ശരിക്കും പറഞ്ഞാൽ സർക്കാർ, കോടതി, വക്കീൽ എന്നൊക്കെ പറഞ്ഞ് ലാലേട്ടൻ ഇന്ന് ഒഴിഞ്ഞു പോകണം. കാര്യം അതിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ ലാലേട്ടന് കഴിയും. കാര്യം നിങ്ങളടങ്ങുന്ന ഒരു പ്രസ്ഥാനത്തിന് നടന്ന സംഭവമാണ് AMMA എന്ന് പറഞ്ഞാൽ. നിങ്ങളെ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ ഇതെട്ട് എല്ലാവരുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ നടക്കുന്ന സ്ത്രീകൾ. കാര്യം AMMA എന്ന് പറഞ്ഞാൽ പുരുഷന്മാർക്ക് മാത്രമല്ലല്ലോ, അവിടെ സ്ത്രീകളുണ്ടല്ലോ. അവരും അവിടെ സ്ത്രീകളായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരോടും പങ്കെടുക്കുന്ന സംഭവത്തിൽ അവർക്കുണ്ടാവുന്ന ഒരു അവർക്കെതിരെ ഉണ്ടാവുന്ന പ്രശ്നത്തിൽ വ്യക്തമായ തീരുമാനം വരേണ്ടത് നിങ്ങളും കൂടിയാണ്. തീർച്ചയായും ഈ September 10 ഹൈക്കോടതിയിൽ ഇതിൻ്റെ കാര്യമായ കാര്യങ്ങളൊക്കെ വരും. അപ്പോഴാണ് വ്യക്തമായിട്ട് ഇനി നമ്മൾ കാണാതിരുന്ന പേപ്പറുകളുടെ കാര്യ വിവരങ്ങൾ പുറത്തു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മുടെ വാക്കിന്നല്ല നമ്മൾ പ്രതീക്ഷിക്കുന്നത് കോടതിയെയാണ്. അതിൽ നിന്ന് മാറ്റങ്ങളാണ് അതിനുശേഷം നമുക്കിത് സംസാരിക്കാൻ പറ്റുള്ളൂ. കാര്യം തീർച്ചയായും ഇതെല്ലാ ഫീൽഡിലുള്ളതാണ് സ്ത്രീ പ്രശ്നങ്ങൾ തന്നെ. അതിന് വ്യക്തമായ രീതിയിൽ തീരുമാനം എടുക്കേണ്ടത് ലാലേട്ടനടക്കം ഒഴിഞ്ഞു പോവുകയാണ്. അപ്പം മമ്മൂക്ക പോലും ഒന്നും പറഞ്ഞിട്ടില്ല. അവരെല്ലാം കൂടെയുള്ള അവരുടെ കൂടെയുള്ള ആൾക്കാരായതുകൊണ്ടായിരിക്കും ഒന്നും വിട്ടു പറയാൻ കൊള്ളാത്തതുകൊണ്ടായിരിക്കും പറഞ്ഞത്. ചിലവരൊഴിച്ച് ബാക്കിയവരൊന്നും പറയുന്നില്ല. ലാലേട്ടനെ പറ്റിയൊന്നും ഈ കാര്യത്തിൽ നമുക്ക് വലിയ പ്രതീക്ഷയില്ല. ഏതായാലും വരും, കാണാം. September 10 കാത്തിരിക്കാം.